وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. ഏറ്റവും സ്നേഹ ബഹുമാന ആദരവുകൾ നിറഞ്ഞ മുഅ്മിനീങ്ങളെ മുഅ്മിനാത്തുകളെ, ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു തആല അൻഹുവിൻ്റെ അവദാനങ്ങൾ കൊണ്ട് അനുഗ്രഹീതമായ പരിശുദ്ധമായ മുഹയ്യിദ്ദീൻ മാലയിലെ 80 വരികളാണ് നാം ഇതുവരെ പാടിയത്. ഇൻഷാ അല്ലാഹ് തുടർന്നുള്ള വരികളിലേക്ക് നാം പ്രവേശിക്കുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഊണും മൂറക്കം മാതൊന്നുമേ കൂടാതെ ഒരാണ്ട് കാലം ഫോറുത്ത് നടന്നോവർ. ഭക്ഷണവും ഉറക്കവുമില്ലാതെ ഒരു വർഷം ഇബാദത്ത് ചെയ്ത് ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു തആല അൻഹു ജീവിച്ചു. ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു തആല അൻഹു ഇലാഹായ അള്ളാഹുവിൻ്റെ വഴിയിൽ അവിടുന്ന് സമയം ചെലവഴിച്ചതുമായി ഒരു വർഷം അള്ളാഹുവിൻ്റെ ഇബാദത്തിലായി പ്രത്യേകമായ ഭക്ഷണങ്ങളോ ഊണും ഉറക്കവും ഒന്നുമില്ലാതെ ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു തആല അൻഹു കഴിച്ചുകൂട്ടി എന്നാണ് ഈ വരിയിലൂടെ മഹാനായ ഖാദി മുഹമ്മദ് റളിയല്ലാഹു തആല അൻഹു നമ്മോട് പറഞ്ഞു തരുന്നത്. അതിന് കഴിയോ എന്നുള്ളത് അൽ കഹ്ഫ് സൂറത്തിലെ അസ്ഹാബുൽ കഹ്ഫിന്റെ ചരിത്രത്തിലൂടെ നമുക്ക് വിശുദ്ധ ഖുർആൻ പറഞ്ഞു തരുന്നുണ്ട്. അടുത്ത വരി, ഇബ്ലീസ് വരെ ചതിഫാനായി ചെന്നാരെ ഇബ്ലീസെ ചാച്ചി കീടത്തി അയച്ചോവർ. മഹാനായ ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹുവിനെ ചതിയിൽപ്പെടുത്താനായി വന്ന ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹിയെ മഹാനായ ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു തആല അൻഹു പരാജയപ്പെടുത്തി അയച്ചു. ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞതായി കാണാൻ കഴിയും. മഹാനായ ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹു ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ യാത്രയിൽ ശക്തമായ ഒരു ദാഹം വന്നു. ആ സമയത്ത് ഒരു മേഘം വന്നു തണൽ നൽകുകയും പ്രസ്തുത മേഘത്തിൽ നിന്ന് പ്രത്യേകമായുള്ള തണുപ്പുള്ളൊരു പാനീയം ഇറങ്ങി വരികയും ഷെയ്ഖ് ജീലാനി തങ്ങൾ പറയുന്നു, ഞാനത് കുടിക്കുകയും ചെയ്തു. ശേഷം ചക്രവാളം തെളിയുന്ന രൂപത്തിൽ ഒരു പ്രകാശം ഞാൻ കണ്ടു. അതിൽ നിന്നൊരു രൂപം വെളിപ്പെട്ടു. എന്നെ വിളിച്ചിങ്ങനെ പറഞ്ഞു, യാ അബ്ദൽ ഖാദിർ അന റബ്ബുക വഖദ് അഹലൽതു ലകൽ മുഹറമാത്. യാ അബ്ദുൽ ഖാദിർ, ഓ അബ്ദുൽ ഖാദിറെ, ഞാൻ നിങ്ങളുടെ റബ്ബാൻ, നിശ്ചയം ഹറാമായ കാര്യങ്ങൾ നിങ്ങൾക്ക് ഞാൻ ഹലാലാക്കി തന്നിരിക്കുന്നു. ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു തആല അൻഹു ഇത് കേട്ടപ്പോൾ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് ചൊല്ലിക്കൊണ്ട് പറഞ്ഞു, ഇഖ്സ യാ ലഈൻ, ശപിക്കപ്പെട്ടവനെ നീ ദൂരെ പോകൂ. അതോടാ പ്രകാശം ഇരുട്ടാവുകയും പ്രസ്തുത രൂപം പുകയായി മാറുകയും ചെയ്തു. ശേഷം എന്നോട് പറഞ്ഞു, യാ അബ്ദൽ ഖാദിർ നജൗത മിന്നി ബിഇൽമിക വബിഹുക്മി റബ്ബിക വഫിഖ്ഹിക ഫി അഹ്വാലി മനാസിലാതിക വലഖദ് അദ്ലൽതു ബിമിസ്ലി ഹാദിഹിൽ വാഖിഅതി 70 മിൻ അഹ്ലി ത്വരീഖ്. ഇർഷാദ് ഷെയ്ഖ് ജീലാനി തങ്ങളോട് പറയാൻ റളിയല്ലാഹു അൻഹു, ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു തആല അൻഹുവിനോട് പറയാൻ, നിങ്ങളുടെ ഇൽമു കൊണ്ടും നിങ്ങളുടെ സ്ഥാനങ്ങളുടെ അവസ്ഥാന്തരങ്ങളിലുള്ള നിങ്ങളുടെ ഫിഖ് കൊണ്ടും റബ്ബിൻ്റെ തീരുമാനം കൊണ്ടും എന്നിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കുന്നു. ത്വരീഖത്തിൻ്റെ ആളുകളിൽപ്പെട്ട 70 ആളുകൾ ഈ രൂപത്തിൽ ഞാൻ വഴിപിഴപ്പിച്ചിട്ടുണ്ട്. ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹു
പിശാച് ലഅനത്തുല്ലാഹി അലൈഹി എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹുവിനെ ശുക്ർ ചെയ്യുകയാണ്. കാരണം പിശാചിൽ നിന്ന് രക്ഷപ്പെട്ടതാണ്. ഈ സംഭവം അങ്ങ് വിവരിച്ചപ്പോൾ ഷെയ്ഖ് ജിലാനി റളിയല്ലാഹു അൻഹു ഒരു വ്യക്തി ചോദിച്ചു, അത് ശൈത്താനാണെന്ന് നിങ്ങൾക്കെങ്ങനെ മനസ്സിലായി? കൈഫ അലിംത അന്നഹു ശൈത്താൻ? ഷെയ്ഖ് ജിലാനി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഹറാമുകൾ നിനക്കു ഞാൻ ഹലാലാക്കി എന്ന വാക്ക് കേട്ടപ്പോൾ അത് പിശാചാണെന്ന് ഞാൻ മനസ്സിലാക്കി. ഇന്നത്തെ കള്ളത്തൊരീഖത്തിന്റെ ആളുകളും പൈശാചികതയെ വാരിപ്പുണർന്ന് ഹലാലുകളെ, അല്ലാഹു തആല ഹറാമാക്കിയ കാര്യങ്ങളെ ഹലാൽ ആക്കി നടക്കുന്ന ആളുകൾക്കും മഹാനായ ഷെയ്ഖ് ജിലാനി റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് ധാരാളം പാഠങ്ങളുണ്ട്. ഷെയ്ഖ് ജിലാനി റളിയല്ലാഹു അൻഹു ഇൽമു കൊണ്ടും അവിടുത്തെ ഫിഖ് കൊണ്ടുമാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയത്. ഷെയ്ഖ് ജിലാനി റളിയല്ലാഹു അൻഹു ഏത് വലിയ സ്ഥാനത്തേക്ക് എത്തിയതും അവിടുന്ന് പഠിച്ചിട്ടുള്ളതായ ഇൽമും അള്ളാഹുവിനെ കുറിച്ചുള്ള ആ അറിവും ഫിഖ്ഹിയായ ജ്ഞാനങ്ങളും കർമ്മശാസ്ത്ര ജ്ഞാനങ്ങളിലുള്ളതായ അവിടുത്തെ വലിയ ആഴമുള്ള വിവരവും ഷെയ്ഖ് ജിലാനി റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറയാണ്, ഹറാമുകൾ ഒരാൾക്കും ഹലാലാക്കാനുള്ള അവകാശമില്ല. അള്ളാഹു ഹറാമാക്കിയത് ഹറാമ് തന്നെ. അതുകൊണ്ട് തന്നെ ഹറാമുകൾ നിനക്ക് ഞാൻ ഹലാലാക്കി എന്ന വാക്ക് കേട്ടപ്പോൾ അത് പിശാചാണെന്ന് ഞാൻ മനസ്സിലാക്കി. ഷെയ്ഖ് റളിയല്ലാഹു അൻഹു പറയുകയാണ്. ഈ സംഭവത്തെ ഉദ്ധരിച്ചുകൊണ്ട് മഹാനായ ഖാദി മുഹമ്മദ് റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുകയാണ്, ഇബ്ലീസ് വരെ ചതിഫാനായി ചെന്നാരെ ഇബ്ലീസെ ചാച്ചിക്കിടത്തി അയച്ചോവർ. തുടർന്ന് മഹാനായ ഖാദി മുഹമ്മദ് റളിയല്ലാഹു അൻഹു വീണ്ടും തുടരുകയാണ്, അംബിയാക്കന്മാരും ഔലിയാക്കന്മാരും അവരുടെ റൂഹും അവിടെ വരുന്നോവർ. അംബിയാക്കളും ഔലിയാക്കളും അവരുടെ ആത്മാവുകളും ഷെയ്ഖ് ജിലാനി റളിയല്ലാഹു അൻഹുവിനെ സമീപിക്കാറുണ്ട്. അങ്ങനെ തന്നെ മലായികത്തന്മാരും അവരുടെ മജ്‌ലിസിൽ ഹാദിറാകുന്നോവർ. അപ്രകാരം മലക്കുകളുടെ സാന്നിധ്യവും ഷെയ്ഖ് ജിലാനി തങ്ങളുടെ സദസ്സിലുണ്ടാകാറുണ്ട്. അവണ്ണം നമ്മുടെ ഖ്വാജാ റസൂലുള്ളാഹ് അവരുടെ റൂഹും അവിടെ വരുന്നോവർ. അതുപോലെ നമ്മുടെ മഹാനായ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആത്മാവും അവിടുത്തെ സാന്നിധ്യവും ഷെയ്ഖ് ജിലാനി റളിയല്ലാഹു തആല അൻഹുവിന്റെ അടുത്ത് എത്താറുണ്ട്. അശ്ശൈഖുൽ കബീർ അൽ ആരിഫ് ബില്ലാഹ് അബൂ സഈദുൽ ഖൈലബി റളിയല്ലാഹു അൻഹു പറയാണ്, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെയും മറ്റു അമ്പിയാക്കളെയും ഒന്നിൽ കൂടുതൽ തവണ ഷെയ്ഖ് ജിലാനി റളിയല്ലാഹു തആല അൻഹുവിന്റെ മജ്‌ലിസിൽ ഞാൻ കണ്ടിട്ടുണ്ട്. കാറ്റ് ചുറ്റിയടിക്കുന്നത് പോലെ അമ്പിയാക്കളുടെ അർവാഹുകൾ ആകാശഭൂമികളിലൂടെ ചുറ്റിയടിക്കാറുണ്ട്. മലക്കുകളുടെ സംഘങ്ങളായി അവിടെ സംഗമിക്കാറുണ്ട്. റിജാൽ ഗൈബുകളും ജിന്നുകളും ഷെയ്ഖ് ജിലാനി തങ്ങളുടെ മജ്‌ലിസിൽ പങ്കെടുക്കാൻ വേണ്ടി മത്സരിക്കാറുണ്ട്. ഖുദർ നബി അലൈഹിസ്സലാം പലപ്പോഴും ആ മജ്‌ലിസിൽ ഉണ്ടാകാറുണ്ട്. ഒരിക്കൽ ഖുദർ നബി അലൈഹിസ്സലാമിനോട് ഞാൻ സംസാരിച്ചപ്പോൾ ഖുദർ നബി എന്നോട് പറഞ്ഞു, ആരെങ്കിലും വിജയം ഉദ്ദേശിക്കുന്നുവെങ്കിൽ ഈ മജ്‌ലിസിൽ ഷെയ്ഖ് ജിലാനി തങ്ങളുടെ മജ്‌ലിസിൽ കൂടട്ടെ. മൻ അറാദൽ ഫലാഹ ഫഅലൈഹി ബിമുലാസമത്തി ഹാദൽ മജ്‌ലിസ്. ഷെയ്ഖ് ജിലാനി തങ്ങളുടെ മജ്‌ലിസിൽ വിജയം ഉദ്ദേശിക്കുന്നവൻ അവൻ കൂടിക്കൊള്ളട്ടെ. മഹാനായ ഖുദർ അലൈഹിസ്സലാം എന്നോട് പറഞ്ഞതായ ഷെയ്ഖുൽ കബീർ അൽ ആരിഫ് ബില്ലാഹ് അബൂ സഈദുൽ ഖൈലബി റളിയല്ലാഹു അൻഹു പറഞ്ഞതായി കാണാൻ കഴിയും. അവരുടെ മജ്‌ലിസിൽ തുകിലിറങ്ങുന്നോവർ അവരുടെ വഅളാൽ ഫലരും ചാകുന്നോവർ. ഷെയ്ഖ് ജിലാനി റളിയല്ലാഹു അൻഹുവിന്റെ മകൻ ഷെയ്ഖ് അബ്ദുൽ വഹാബ് റളിയല്ലാഹു അൻഹു പറയാണ്, ഹിജ്റ 521 മുതൽ 561 വരെ
40 വർഷം എൻ്റെ പിതാവ് പ്രഭാഷണം നടത്തിയിട്ടുണ്ട്. ഹിജ്റ 528 മുതൽ 561 വരെ ദർസ് നടത്തുകയും ഫത്വ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അവരുടെ വഅദുകൾ എഴുതി വെക്കാൻ, പ്രഭാഷണങ്ങൾ എഴുതി വെക്കാൻ പണ്ഡിതന്മാരും അല്ലാത്തവരുമായ 400 ആളുകൾ മജ്ലിസിൽ ഉണ്ടാകാറുണ്ട്. കൂടുതലും അദ്ദേഹത്തിൻ്റെ മജ്ലിസിൽ 2-3 ആളുകൾ മരിച്ചു വീഴാറുണ്ടായിരുന്നു. ഷെയ്ഖ് ജിലാനി റളിയല്ലാഹു തആല അൻഹുവിൻ്റെ മഹത്തമായി എഴുതി വെക്കുകയാണ്. ഷെയ്ഖ് ജിലാനി റളിയല്ലാഹു തആല അൻഹുവിൻ്റെ മജ്ലിസിൽ തുകിലിറങ്ങുന്നവർ ഷെയ്ഖ് ജിലാനി റളിയല്ലാഹു തആല അൻഹുവിൻ്റെ മഹത്വം വീണ്ടും ഖാദി മുഹമ്മദ് റളിയല്ലാഹു തആല അൻഹു എഴുതി വെക്കുകയാണ്. ഷെയ്ഖ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ സദസ്സിൽ ബഹുമാന സൂചകമായി നൽകപ്പെടുന്ന വസ്ത്രം മഹാരഥന്മാർക്ക് ആ വസ്ത്രം അവതരിക്കാറുണ്ട്. അവരുടെ ഉപദേശം കേട്ട് പലരും മരിച്ചു പോകാറുണ്ട്. ഷെയ്ഖ് ജിലാനി റളിയല്ലാഹു അൻഹുവിൻ്റെ വഅദ് അവരുടെ ഹൃദയാന്തരങ്ങളിലേക്ക് അത് എത്തുന്ന സാഹചര്യത്തിൽ അവരുടെ ഈമാനിൻ്റെ വർധനവും തോതുമനുസരിച്ച് അങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ അവിടുത്തെ മജ്ലിസിൽ, അവിടുത്തെ വഅദിൻ്റെ സദസ്സിൽ ഉണ്ടാകാറുണ്ട്. എറിയ കൂറും ഖുദറെ കാണുന്നോവർ അവരുടെ അറിവും നീലയും നിറഞ്ഞോവർ. ഷെയ്ഖ് ജിലാനി റളിയല്ലാഹു അൻഹു അധിക സമയങ്ങളിലും ഖുദർ അലൈഹിസ്സലാമിനെ കാണാറുണ്ട്. ഖുദർ അലൈഹിസ്സലാമിൽ നിന്ന് അറിവും സ്ഥാനവും ഷെയ്ഖ് ജിലാനി റളിയല്ലാഹു അൻഹു കരസ്ഥമാക്കിയിട്ടുമുണ്ട്. ഏറുമാവർ കീട്ടെ ഇൻസിലും ജിന്നുകൾ ഈമാനും തൗബയും വാങ്ങുവാൻ ചെന്നോവർ. ഷെയ്ഖ് ജിലാനി റളിയല്ലാഹു അൻഹുവിൻ്റെ അടുത്ത് നിന്ന് സത്യവിശ്വാസം സ്വീകരിക്കാനും ചെയ്തുപോയ തെറ്റുകൾക്ക് തൗബ ചെയ്ത് മടങ്ങാനും ധാരാളം മനുഷ്യരും ജിന്നുകളും മഹാനവറുകളെ സമീപിക്കാറുണ്ട്. യഹ്യ ഇബ്നു നസ്റുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു അവിടുത്തെ പിതാവിൽ നിന്ന് ഉദ്ധരിക്കുന്നു, ഒരിക്കൽ ഭാരമുള്ളൊരു കാര്യം ചെയ്യാൻ വേണ്ടി ജിന്നുകളെ വിളിച്ചു. സാധാരണ വരുന്ന സമയവും കഴിഞ്ഞ ശേഷമാണ് അവർ വന്നത്. അവർ പറഞ്ഞു, ഷെയ്ഖ് ജിലാനി റളിയല്ലാഹു അൻഹു ജനങ്ങളോട് പ്രഭാഷണം നടത്തുമ്പോൾ ഇനി ഞങ്ങളെ വിളിക്കരുത്. അവിടെ നിന്ന് ചോദിച്ചു, എന്തേ കാരണം? ജിന്നുകൾ പറഞ്ഞു, ഞങ്ങൾ ആ മജ്ലിസിൽ പങ്കെടുക്കാറുള്ളവരാണ്, നിങ്ങളും പങ്കെടുക്കാറുണ്ടോ എന്ന ചോദ്യത്തിന് ജിന്നുകൾ പറയുകയാണ്, ഇന്നസ്ദിഹാമനാ ബിമജ്ലിസിഹി അശദ്ദു മിൻ ഇസ്ദിഹാമിൽ ഇൻസ്. ജനങ്ങൾ തിരക്ക് കൂട്ടുന്നതിനേക്കാൾ കൂടുതൽ ഷെയ്ഖ് ജിലാനി റളിയല്ലാഹു അൻഹു മജ്ലിസിൽ പങ്കെടുക്കാൻ ഞങ്ങളാണ് തിരക്ക് കൂട്ടാറുള്ളത്. ഞങ്ങളിൽ ധാരാളം ആളുകൾ അദ്ദേഹത്തിൻ്റെ ഷെയ്ഖ് ജിലാനി തങ്ങളുടെ മുമ്പിൽ വെച്ച് തൗബ ചെയ്യുകയും മുസ്ലിമാവുകയും ചെയ്തിട്ടുണ്ട്. ഷെയ്ഖ് ജിലാനി റളിയല്ലാഹു അൻഹുവിൻ്റെ മഹത്വം ഖാദി മുഹമ്മദ് റളിയല്ലാഹു തആല അൻഹു നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ഏറുമാവർ കീട്ടെ ഇൻസിലും ജിന്നുകൾ ഈമാനും തൗബയും വാങ്ങുവാൻ ചെന്നോവർ. ആകാശത്തും മേലവർ ചെന്നേ താനത്ത് ആരും ഓരോ ശൈഖും ചെന്നില്ല എന്നോവർ. ആകാശലോകങ്ങളിലേക്കുള്ള ശൈഖ് അവരുടെ ആത്മീയ ഉയർച്ചയുടെ സ്ഥാനം സമകാലികരായ ശൈഖന്മാരും മറ്റു ശൈഖന്മാരും കൈവരിച്ചിട്ടില്ല. കൺകൊണ്ട് കാമാന രൂതാതെ ലോകരെ കാമാനവർ ചൂറ്റും എപ്പോഴും ഉള്ളോവർ. കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത നിലയിൽ സൃഷ്ടികൾ മാനവരുടെ വഅദിന്റെ സദസ്സിൽ പങ്കെടുക്കാറുണ്ടായിരുന്നു. മലയിന്നും അപ്പുറം ഉള്ളോവർ കാണാമവർ മേൽമ കമാനായി വന്നോവർ. ഷെയ്ഖ് അവരുടെ മാത്രം നേരിൽ കാണാൻ ഖാഫ് മലക്കപ്പുറത്തുനിന്ന് പലരും വരാറുണ്ട്. ഫലഫലെ സഫായി
അവർ തലക്കും മേലെ ഫാങ്ങോടെ ആ വീട് ചെന്നവരെ അയച്ചോവർ. ഷെയ്ഖ് അവരുടെ തലയുടെ ഭാഗത്തായി അന്തരീക്ഷത്തിൽ അണിയണിയായി സൃഷ്ടികൾ മാനവരുടെ സദസ്സിൽ ഒരുമിച്ച് കൂടാറുണ്ട്. ഷെയ്ഖ് അവരുടെ സദസ്സിൽ ചെന്നവർ അവിടുത്തെ ഉപദേശവും ദുആയും പൊരുത്തവും നൽകി മടക്കി അയച്ചു. ഫലേ ഫലേ സഫായി അവർ തലക്കും മേലെ ഫാങ്ങോട് അവിടെ ചെന്ന് അവരെ അയച്ചോവർ. ആകാശം ഭൂമിയും ഒന്നുമേ തട്ടാതെ അവിടത്തെ ഖുബ്ബാമൽ അവർ പോയിരുന്നോവർ. ആകാശവും ഭൂമിയുമായി ബന്ധപ്പെടാതെ ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു തആല അൻഹു മഹാനവറുകൾക്ക് അല്ലാഹു തആല നൽകിയ ഗോപുരത്തിൽ മഹാനവറുകൾ ആത്മീയമായി പോയിരുന്നു. ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു തആല അൻഹു ഇവിടെ ഖുബ്ബയെന്നും മിമ്പർ എന്നൊക്കെ പറഞ്ഞ ഉന്നതമായ സ്ഥാനത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഷെയ്ഖ് ജീലാനി ഉന്നതമായ സ്ഥാനത്ത് ചെന്നെത്തിയിരിക്കുന്നു. തേനീച്ച വെച്ച പോൽ ഉറുമ്പ് ചാലിട്ട പോൽ കിഷാവർ എപ്പോളും ആവണ്ണം ഉള്ളോവർ. തേനീച്ച തേൻ ലക്ഷ്യം വെച്ച് പറക്കുന്നത് പോലെയും ഉറുമ്പ് ചാലിട്ട് ഭക്ഷണവും മറ്റും ലക്ഷ്യം വെച്ച് നീങ്ങുന്നത് പോലെയും ജനങ്ങൾ ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു തആല അൻഹുവിനെ ലക്ഷ്യം വെച്ച് എപ്പോഴും എത്തിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോഴും ഷെയ്ഖ് ജീലാനി തങ്ങളിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു. മുതലായ റമളാനിൽ 30 നാളിലും മുലകൂടിക്കും കാലം മുലനെ തോടാതോവർ. ഷെയ്ഖ് അവരുടെ മുലകുടി പ്രായത്തിൽ റമളാനിലെ പകലുകളിൽ മുലകുടിച്ചിരുന്നില്ല. ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു തആല അൻഹുവിന്റെ മഹത്തമായി ഖാദി മുഹമ്മദ് റളിയല്ലാഹു തആല അൻഹു നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ഹിജ്റ 470 റമളാനിൽ ഇറാനിലെ ജീലാനിൽ മഹാനായ ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു തആല അൻഹു ജനിച്ചു. പ്രസവിച്ചധികം വൈകാതെ പിതാവ് വഫാത്തായി. പിന്നീട് മാതാവിന്റെ തണലിലാണ് വളർന്നത്. റമളാനിലാണ് പ്രസവിക്കപ്പെട്ടതെങ്കിലും പകൽ സമയങ്ങളിൽ മുല കുടിച്ചിട്ടില്ലെന്ന് മാതാവ് സാക്ഷ്യപ്പെടുത്തുകയാണ്. മാതാവ് പറയൊരിക്കൽ റമളാൻ മാസത്തെക്കുറിച്ച് അനിശ്ചിതത്വം ഉണ്ടായപ്പോൾ ജനങ്ങൾ എൻ്റെ അടുക്കൽ വന്ന് കുട്ടി പാൽ കുടിക്കുന്നുണ്ടോ എന്ന് അന്വേഷിച്ചു. ഞാനില്ലെന്ന് മറുപടി നൽകി. പ്രസ്തുത ദിവസം റമളാനിൽപ്പെട്ടതായിരുന്നു എന്ന് പിന്നീട് ബോധ്യപ്പെട്ടു. മുതലായ റമളാനിൽ 30 നാളിലും മുലകൂടിക്കും കാലം മുലനെ തോടാതോവർ. പള്ളിയിൽ ഓതും നാൾ മലക്കുകൾ ചൊല്ലുവാർ ഫുള്ളേരെ താനം കൊടുഫീൻ അതെന്നോവർ. ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹു അവിടുന്ന് പഠിക്കുന്ന കാലഘട്ടത്തിൽ ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു തആല അൻഹു കുട്ടിക്കാലത്ത് പാഠശാലയിൽ പഠിക്കുമ്പോൾ മഹാനവറുകൾക്ക് സ്ഥല സൗകര്യം ചെയ്തു കൊടുക്കുവാൻ മറ്റു കുട്ടികളോട് മലക്കുകൾ പറയുമായിരുന്നു. ജീലാനി തങ്ങൾ പറയുകയാണ്, ഞാൻ പാഠശാലയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ചെറിയ പ്രായത്തിൽ മനുഷ്യരൂപത്തിൽ ഞാൻ അറിയാത്തൊരു മലക്ക് വരികയും വീട് മുതൽ പാഠശാല വരെ എന്നെ കൊണ്ടുപോവുകയും മജ്‌ലിസിൽ വിശാലത ചെയ്യാൻ വേണ്ടി എൻ്റെ സഹവിദ്യാർത്ഥികളോട് കൽപ്പിക്കുകയും ഞാൻ വീട്ടിലെത്തുന്നത് വരെ എൻ്റെ കൂടെ ഇരിക്കുകയും ചെയ്യാറുണ്ടായിരുന്നു. ഒരു ദിവസം ഞാൻ ചോദിച്ചു, മൻ അന്ത, നിങ്ങളാരാണ്? ആ സമയത്ത് മറുപടിയായി എന്നോട് പറഞ്ഞു, അന മലക്കും മിനൽ മലായിക, നിങ്ങൾ പാഠശാലയിൽ നിൽക്കുന്ന കാലത്തോളം നിങ്ങളുടെ കൂടെ നിൽക്കാൻ വേണ്ടി അള്ളാഹു നിയോഗിച്ച മലക്കാൻ. ഷെയ്ഖ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, മറ്റുള്ളവർ ഒരാഴ്ച കൊണ്ട് പഠിക്കുന്നത് ഞാൻ ഒരു ദിവസം കൊണ്ട് പഠിക്കാറുണ്ടായിരുന്നു. പള്ളിയിൽ ഓതുന്നാൾ മലക്കുകൾ ചൊല്ലുവാർ ഫുള്ളേരെ താനം കൊടുഫീനാതെന്നോവർ.
ഇതിനോ പാടച്ചെന്ന് തൂങ്ങുമ്പോൾ കേട്ടോവർ എവിടേക്കെന്നെങ്ങാനും പോകുമ്പോൾ കേട്ടോവർ. ഷെയ്ഖ് അവറുകളുടെ പരിശ്രമത്തിൻ്റെ മുജാഹദയുടെ കാലഘട്ടത്തിൽ ഇലാഹായ റബ്ബിലേക്കുള്ള ഇബാദത്തിലായി കഠിന പരിശ്രമം നടത്തുന്ന കാലഘട്ടത്തിൽ തൂങ്ങിയുറങ്ങുമ്പോൾ ഉറങ്ങാനാണോ ഞാൻ നിന്നെ പടച്ചെന്ന് ഒരാൾ ചോദിക്കുന്നത് ഷെയ്ഖ് അവറുകൾ റളിയല്ലാഹു അൻഹു കേട്ടു. കുട്ടിക്കാലത്ത് എവിടേക്കെങ്കിലും മറ്റു കുട്ടികളോടൊപ്പം കളിക്കാൻ പോകാൻ വിചാരിക്കുമ്പോൾ നീ എങ്ങോട്ടെന്ന് ആരോ ഒരാൾ ചോദിക്കുന്നത് ഷെയ്ഖ് ജിലാനി റളിയല്ലാഹു തആല അൻഹു കേട്ടു. ഇതിൻ്റെ എല്ലാം ആശയത്തിലേക്ക്, ഇതിൻ്റെ എല്ലാം തെളിവുകളിലേക്ക് ഉദ്ധരിക്കുന്ന ധാരാളം സംഭവങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഏറും നാൾ പശുവേ ഫായിച്ചാരേ ഇതിനോ പാടച്ചെന്ന് പശുവ് പറഞ്ഞോവർ. ഷെയ്ഖ് ജിലാനി റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ഞാനുമ്മയുടെ ഷെയ്ഖ് ജിലാനി റളിയല്ലാഹു തആല അൻഹു അവിടെ നിന്ന് ഉദ്ധരിക്കുകയാണ്. 18-ാമത്തെ വയസ്സിൽ നടത്തിയ ബഗ്ദാദ് യാത്രയുടെ കാരണം മഹാനായ ഷെയ്ഖ് ജിലാനി റളിയല്ലാഹു അൻഹു വിശദീകരിച്ചുകൊണ്ട് അറിയിക്കുകയാണ്. അബൂ അബ്ദുല്ലാഹ് മുഹമ്മദ് ബിൻ ഖായിദുൽ അവാനി റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാൻ ഷെയ്ഖ് ജിലാനി റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ ഇരിക്കുമ്പോൾ ഒരാൾ ഷെയ്ഖ് ജിലാനി തങ്ങളോട് ചോദിച്ചു, നിങ്ങളുടെ വിജയങ്ങൾ എങ്ങനെയാണ് നിങ്ങൾ നേടിയെടുത്തത്? മഹാനായ ഷെയ്ഖ് ജിലാനി തങ്ങൾ പറഞ്ഞു, സത്യസന്ധത കൊണ്ടാണ് ഞാൻ വിജയം നേടിയത്. ഞാൻ തീരെ കളവ് പറഞ്ഞിട്ടില്ല. എൻ്റെ കുട്ടിക്കാലം ഞങ്ങളുടെ നാട്ടിൽ ജീവിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു അറഫാ ദിവസം ഞാൻ പശുവിൻ്റെ പിന്നാലെ മലഞ്ചെരുവിലേക്ക് പോയി. പശു എന്നിലേക്ക് തിരിഞ്ഞുകൊണ്ട് പറഞ്ഞു, യാ അബ്ദുൽ ഖാദിർ, ഇതിനു വേണ്ടിയല്ല നിങ്ങളെ സൃഷ്ടിക്കപ്പെട്ടത്, ഇതല്ല നിങ്ങളോട് കൽപ്പിക്കപ്പെട്ടത്. യാ അബ്ദുൽ ഖാദിർ മാ ലിഹാദാ ഖുലിഖത വലാ ബിഹാദാ ഉമിർത. ഞാൻ പേടിച്ച് വീട്ടിലേക്ക് മടങ്ങി. തട്ടിൻ പുറത്ത് കയറിയപ്പോൾ ജനങ്ങൾ അറഫയിൽ സംഗമിച്ചത് ഞാൻ കണ്ടു. ഷെയ്ഖ് ജിലാനി തങ്ങൾ ഞാൻ ഉമ്മയടുക്കൽ ചെന്ന് പറഞ്ഞു, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ എന്നെ നിങ്ങൾ സമർപ്പിക്കൂ, എനിക്ക് ബഗ്ദാദിലേക്ക് പോകാൻ സമ്മതം തരൂ, ഞാൻ ഇൽമ പഠിക്കുകയും സ്വാലിഹീങ്ങളെ സന്ദർശിക്കുകയും ചെയ്യട്ടെ. ഈ സംഭവം ഉമ്മ കാരണങ്ങളൊക്കെ അന്വേഷിച്ചപ്പോൾ നടന്ന സംഭവങ്ങളെല്ലാം ഷെയ്ഖ് ജിലാനി റളിയല്ലാഹു തആല വിവരിച്ചു കൊടുത്തു. ഈ സംഭവത്തിലേക്ക് സൂചനയായിട്ടാണ് മഹാനായ ഖാദി മുഹമ്മദ് റളിയല്ലാഹു അൻഹു എഴുതി വെച്ചത്, ഏറും അറഫ നാൾ പശുവേ ഫായിച്ചാരേ ഇതിനോ പാടച്ചെന്ന് പശുവ് പറഞ്ഞോവർ. ഏതും ഇല്ലാത്ത നാൾ നിന്നെ ഒന്നാക്കിയൻ ഇഫൽ നീ എന്നെ നീ നാ എന്നും കേട്ടോവർ. നിങ്ങളൊന്നുമല്ലാത്ത കാലത്ത് നിങ്ങളെ നാം പ്രിയം വെച്ചു, ഇപ്പോൾ നിങ്ങൾ എന്നെ ഓർക്കുമെന്ന് ഷെയ്ഖ് ജിലാനി റളിയല്ലാഹു തആല അൻഹു കേട്ടു. മുജാഹദയുടെ കാലഘട്ടത്തിൽ ഉറക്കം തൂങ്ങുമ്പോൾ ആരോ ഇങ്ങനെ പറയുന്നതായി ഷെയ്ഖ് ജിലാനി തങ്ങൾ കേട്ടു, അബ്ദുൽ ഖാദിറെ, ഉറങ്ങാൻ വേണ്ടിയല്ല ഞാൻ നിങ്ങളെ പടച്ചത്, നിങ്ങളൊന്നുമല്ലാത്ത കാലത്ത് നിങ്ങളെ നാം പ്രിയം വെച്ചു, അതിനാ നിങ്ങൾ ഒരു വസ്തു ആയപ്പോൾ നിങ്ങൾ എന്നെ തൊട്ട് അശ്രദ്ധനാവരുതേ. ഇരവും പകലും 70 വട്ടം നീ എന്നോട് കാവേലിൽ എന്നേകൾ കേട്ടോവർ. രാത്രിയും പകലുമായി 70 തവണ നിങ്ങൾ എൻ്റെ സംരക്ഷണത്തിലാണെന്ന് പറയുന്നത് ഷെയ്ഖ് ജിലാനി തങ്ങൾ കേട്ടു. ഇങ്ങനെ മഹാരഥന്മാരാകുന്ന ഔലിയാക്കൾക്ക് അല്ലാഹു തആല കൊടുത്ത മഹത്വത്തെ മഹാനായ ഖാദി മുഹമ്മദ് റളിയല്ലാഹു അൻഹു
ഷെയ്ഖ് ജീലാനി തങ്ങൾ പറഞ്ഞ ആ വരികളിലൂടെ നമുക്ക് മാലയിലൂടെ പഠിപ്പിച്ചു തരികയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാരഥന്മാരുടെ പൊരുത്തം നമുക്ക് നൽകുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. തുടർന്നുള്ള വരികൾ നമുക്ക് കേൾക്കണം, പാടണം, പഠിക്കണം. മഹാരഥന്മാരാകുന്ന അമ്പിയാക്കളുടെ, ഔലിയാക്കളുടെ, സ്വാലിഹീങ്ങളുടെ പൊരുത്തം സ്വീകരിച്ച് കാമിലായ ഈമാനോടുകൂടെ മരിക്കുന്ന സ്വാലിഹീങ്ങൾ, മുത്തഖീങ്ങളിൽ അല്ലാഹു നമ്മെ ഉൾപ്പെടുത്തി സ്വീകരിക്കട്ടെ. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.